ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا قلبي على أحد فأنت نور الهدى في كل كائنة وأنت سر الندى يا خير معتمد مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأنت حقا عياذ الخلق أجمعهم وأنت هادي الورى لله ذي السند مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا من يقوم مقام الحمد منفردا في غدي اللهم صل في غدي اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق بالحق والهادي إلى صراطك المستقيم حق قدره ومقداره العظيم. اللهم صل على محمد الفاتح الختم المعظم اللهم صل على محمد الوارث الكمال المحشم اللهم صل على محمد طاهر الطيب المكرم اللهم صل على محمد يا ربي صل عليه وسلم. കൂടെ ഒരു 3 സ്വലാത്ത് ചൊല്ലണം. ഇതിന്റെ കൂടെ ഒരു 3 സ്വലാത്ത് ചൊല്ലണം അല്ലേ? 3 ഫാത്തിഹ ഓതണം, ഒരു 5 സ്വലാത്തും അല്ലാഹു അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരട്ടെ ട്ടോ. ആമീൻ. ഇലാഹ റസൂലി നബിയനാ വഹബീബിനൽ മുസ്തഫ വറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى وإلى حضرة حمزة القرار وإلى حضرة سعد بن معاذ
وإلى حضرة روح خالد بن وليد رضي الله عنه وإلى حضرة روح ذو القرنين رضي الله عنه وإلى حضرة روح فاطمة رضي الله عنه وخديجة الكبرى رضي الله عنه وعائشة الطهرى رضي الله عنه. أمهات المؤمنين الفاتحة. أعوذ أعوذ بالله بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد ونستعين اهدنا الصراط المستقيم صراط صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الروح كتب الزمان منبرم تنقلوا بابا. وإلى حضرة حكاية تروا بابا. وإلى حضرة السيد أحمد جلال الدين البخاري كاتب تروا بابا. وإلى حضرة كان المتم فريد ولي الله. وإلى حضرة روانا بتو بابا. وإلى حضرة فاطمة بي. وإلى حضرة السيد أحمد جلال الدين البخاري. وإلى حضرة المرون سيد عتقوي تنقلوا بابا. وإلى حضرة المرون سيد متقوي تنقلوا بابا. وإلى حضرة المسبوكوي تنقلوا بابا. وإلى حضرة البعل سيد تاتبي. وإلى حضرة البعل سيد كنبي. مرحبا مرحبا الله أولياءك مرحبا. وإلى حضرته ياهم تنقلوا بابا. وإلى حضرته كل أنبياء كل أولياء الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹുവേ സദസ്സുവെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹയെ സ്വീകരിക്കണം അല്ലാഹ്. ഓരോരോ ഹർഫിന്റെയും ഓരോരോ അക്ഷരങ്ങളുടെയും പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراط المستقيم وعلى آله وقدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. وعلى آله حق قدره ومقداره العظيم. سيدنا محمد الفاتح المغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. وعلى آله حق قدره اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراط المستقيم. وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്. ആമീൻ. ഖബൂലാക്കണം അല്ലാഹ്. ആമീൻ.
അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാനി وهدانا إلى دين الإسلام آمين. يوافي نعمه ويكافي مزيدا. آمين. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما صلناه. هذه هدية وصلة ورحمة نازلة وبركة شاملة آمين. وقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا مرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة آمين. وبعثه مكانا محمودا الذي وعدته وارزقنا شفاعته يوم القيامة. آمين. إنك لا تخلف الميعاد. آمين. اللهم ارزقنا في الدنيا زيارته آمين. وفي الآخرة شفاعته آمين. وفي القلب محبته وفي آمين. المنام رؤيته آمين. ولا تهرنا رؤيته آمين. وأوردنا ذو المورود. آمين. اللهم بارك لنا في رجب وشعبان. آمين. اللهم بارك لنا في رجب وشعبان آمين. وبلغنا شهر رمضان. آمين. وفقنا فيه للصيام والقيام والذكر وتلاوة القرآن آمين. مع الصحة والعافية يا رب العالمين. آمين. അർഹമുർറഹീമായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് കിടവാങ്ങാൻ പോവുകയാണ് അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബില് ഈ ദിവസം ഈ റജബ് മാസത്തില് അവസാനത്തെ തിങ്കളാഴ്ചയാണ് അല്ലാഹ്. ഇവിടെ വെച്ച് ഞങ്ങള് ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഇവിടെ വെച്ച് ഞങ്ങള് ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടി ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലാഹ്. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണല്ലോ അല്ലാഹുവേ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണം അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. ഒരുപാട് പേര് വീടിന്റെ പണി പൂർത്തിയായിട്ടില്ല അല്ലാഹ്. അത് പൂർത്തിയാവാനുള്ള സമ്പത്ത് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, രോഗം നമ്മെ പരീക്ഷിക്കല്ലേ അല്ലാഹ്. രോഗം നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. തന്നൊരു നീ ശുഭയാക്കണമല്ലോ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരവസ്ഥ വരുത്തില്ല റബ്ബേ. അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ല. ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ മരുമക്കളെ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണം അല്ലാഹ്. അവരെ കല്ലിനടിമയാക്കല്ലേ അല്ലാഹ്. അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാഹ്. അവരെ ഫോണിന് അടിമയാക്കല്ലേ അല്ലാഹ്. അവരെ കഞ്ചാവിന് അടിമയാക്കല്ലേ അല്ലാഹ്. കടിമകളാക്കല്ലേ അല്ലാഹ്. ലോട്ടറി കടിമകളാക്കല്ലേ അല്ലാഹ്. ആളുകളും പലതിലും പെട്ടുപോയിട്ടുണ്ട്, അതിൽ നിന്ന് മോചനം നൽകണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്. അല്ലാഹുവേ, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ കൂട്ടത്തിലെ പലരും പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, വിസയില്ലാത്തവർക്ക് വിസ നൽകണം അല്ലാഹ്. അക്കാമയില്ലാത്തവർക്ക് അക്കാമ നൽകണം അല്ലാഹ്. വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണം അല്ലാഹ്. റാഹത്ത് നൽകണം അല്ലാഹ്.
ബറക്കത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ, എല്ലാ ബലാല് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ, എല്ലാ ബലാല് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. അല്ലാഹുവേ ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ല അല്ലാ, അല്ലാഹുവേ ദാരിദ്ര്യം തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, അവർക്ക് ഹൈറായ ഇണത്തുണകൾ നൽകണം അല്ലാ. ഒരുപാട് വിധവകളുണ്ട് റബ്ബേ, അവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണം അല്ലാ, നേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണമല്ല, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണമല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ അവരെ നീ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ അവരെ നീ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ല. ഞങ്ങളെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിനെ ഉന്നതങ്ങളിൽ എത്തിക്കണമല്ല, ഉന്നതങ്ങൾ എത്തിക്കണമല്ലോ. ഞങ്ങൾ എത്തി മക്കളെ സഹായിക്കുന്നവരാണ്, ഞങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരില് കൂട്ടമായിട്ട് സ്വലാത്ത് ചെയ്യാൻ ഞങ്ങള് ഇരുന്നപ്പോ സ്ഥലമില്ലാത്ത വിഷമങ്ങൾ വന്നു. ഞങ്ങൾ സ്ഥലം വാങ്ങാൻ ഒരുപാട് സഹായിച്ചു. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നീ നൽകണം അല്ലാഹ്, പ്രതിഫലം നൽകണം അല്ലാഹ്. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണം അല്ലാഹ്. പരിശുദ്ധ റമദാനാണ് വരാൻ പോകുന്നത് റബ്ബേ, ആഫിയത്തോടെ ആരോഗ്യത്തോടെ നോമ്പ് നോൽക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളെ ഇബാദത്ത് സ്വീകരിക്കണം അല്ലാഹ്, ഇബാദത്ത് സ്വീകരിക്കണം അല്ലാഹുവേ. നാളെ മരിച്ചു പോകുമ്പോ ഞങ്ങളെ ഖബറിലേക്ക് ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ എത്തിക്കണേ അല്ലാഹ്. ഒരാളെ ചതിയിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാഹ്, ഞങ്ങളെ ഭാര്യമാരെ പെടുത്തല്ല അല്ലാഹ്, ഞങ്ങളെ ഭർത്താക്കന്മാരെ പെടുത്തല്ല അല്ലാഹ്, ഞങ്ങളെ മക്കളെ നീ പെടുത്തല്ല അല്ലാഹുവേ. സന്തോഷവും സമാധാനവും നൽകണം അല്ലാഹുവേ, എല്ലാവരിലും സന്തോഷം നൽകണം അല്ലാഹ്. മരിക്കുന്നത് വരെ ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ആഫിയത്ത് നൽകണമല്ലോ, ആരോഗ്യം നൽകണമല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലോ അല്ലാഹുവേ. റജബ് ഞങ്ങളെ അവസാനത്തെ റജബാക്കല്ല അല്ലാഹ്, അവസാനത്തെ റജബ് മാസമാക്കല്ല റബ്ബേ. അല്ലാഹുവേ അടുത്ത റജബിലും ഇതുപോലെ ഒരുമിച്ച് കൂടി ദുആ ചെയ്യാനും ആമീൻ പറയാനുള്ള ഭാഗ്യം നൽകണമല്ലോ, ദുആ നീ സ്വീകരിക്കണമല്ലോ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي. آمين آمين برحمتك يا أرحم الراحمين. توسلنا بسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إذا بسلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. ഹാജത്തടങ്ങാനുണ്ട് അതിനാൽ തീരാത്ത കഥനമുണ്ടോ, മാറാത്ത രോഗമുണ്ടോ. അല്ലാഹു
ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. വിഷമങ്ങളൊക്കെ മാറി സന്തോഷം അല്ലാഹു നൽകട്ടെ. ആമീൻ.